പെട്ടെന്ന് ഗസ്റ്റ് വീട്ടിൽ കയറി വരുമ്പോൾ നമുക്കൊരു എന്താ പരവേശമാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാത്തല്ലേ. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും 2-3 പ്ലേറ്റ് നിറച്ച് അവരെ മുമ്പിൽ വെക്കണം, കോഫിയോ ചായ മറ്റോ കൊടുക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെരുന്നാളിൻ്റെ ഒപ്പമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ ആ സമയത്തുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങിയത് ഒരു പ്ലേറ്റ് അത് വെച്ചാൽ, പിന്നെ എന്താ പഴം ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നെയ്യിലൊക്കെ ഇട്ടിട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അത് സെറ്റാക്കാം. പിന്നെ ഈ ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ്. ബ്രെഡ് മുട്ടയിലും പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ട് അപ്പുറം ഇപ്പുറം ബട്ടർ ഇട്ടിട്ടോ അല്ലെങ്കിൽ നെയ്യിട്ടിട്ടോ ഇങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കും. അപ്പോൾ ഒരു ഐറ്റമായി. പിന്നെ നല്ല അടിപൊളിയായിട്ടാണ്, ഈസി ആയിട്ടാണെങ്കിലും അടിപൊളിയായിട്ടാണ്. അപ്പോൾ നമുക്ക് ഗസ്റ്റിനെ ഹാപ്പി ആക്കാൻ പറ്റും. അങ്ങനെ ഗസ്റ്റൊക്കെ വന്ന് അതൊക്കെ കഴിച്ചിട്ട് പോയിട്ട് നമുക്ക് വരുമ്പോൾ ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോക്ലേറ്റൊക്കെ കഴിച്ച് ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിന്നെ ചെയ്തിടാം, കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.